നമസ്കാരം. കേരളത്തിലെ സ്വർണ്ണക്കടത്ത് കേസിൽ ED എന്തൊക്കെയോ വലിയ തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. ഈ തയ്യാറെടുപ്പിൻ്റെ ഭാഗമായിട്ടാണ് കേസ് കേരളത്തിന് പുറത്തേക്ക് മാറ്റാനുള്ള ഒരു ഹർജിയുമായി ED സുപ്രീം കോടതിയിലെത്തിയിരിക്കുന്നത്. സുപ്രീംകോടതി ആ കേസ് പരിഗണിക്കാനിരിക്കുന്നതേയുള്ളൂ. എന്തുകൊണ്ടാണ് ഈ കേസ് കേരളത്തിലെ എറണാകുളം ജില്ലയിലെ കോടതിയിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് മാറ്റാൻ ED ആഗ്രഹിക്കുന്നു എന്നത് സംബന്ധിക്കുന്ന വിശദമായ വാദങ്ങളായിരിക്കും ഒരുപക്ഷെ സുപ്രീം കോടതിയിൽ നടക്കുക. ഇവിടെയും ഇന്ന് സുപ്രധാനമായ ഒരു തീരുമാനം സർക്കാർ കൈക്കൊണ്ടിട്ടുണ്ട്. ED ട്രാൻസിറ്റ് പെറ്റീഷൻ, അതായത് എറണാകുളത്തു നിന്നും ബാംഗ്ലൂരിലേക്ക് ഈ കേസ് മാറ്റാനുള്ള അപേക്ഷ, ആ അപേക്ഷയെ സുപ്രീം കോടതിയിൽ എതിർക്കാൻ തന്നെയാണ് സർക്കാരിൻ്റെ തീരുമാനം. മുഖ്യപ്രതിയായ എം ശിവശങ്കരൻ തന്നെ ഇതിനെ എതിർത്തുകൊണ്ട് സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. സർക്കാർ ഒരു പക്ഷേ നേരിട്ട് തന്നെ ഈ ട്രാൻസിറ്റ് പെറ്റീഷനെ എതിർത്തുകൊണ്ട് രംഗത്ത് വന്നേക്കും എന്നാണ് സൂചന. കാരണം ഇതിൻ്റെ കാരണമാണ് ഏറ്റവും രസകരം, അതായത് പ്രതികൾക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, പ്രതികൾക്കും സാക്ഷികൾക്കും ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തീരുമാനമാണ് ED എന്നാണ്. സർക്കാർ എപ്പോഴും പ്രോസിക്യൂഷൻ്റെ ഭാഗത്താണ്. തെറ്റു ചെയ്യുന്നവർക്ക് മാതൃകാപരമായ ശിക്ഷ വാങ്ങിക്കൊടുക്കുക എന്നതാണ് ഒരു ഭരണകൂടത്തിൻ്റെ, നിയമവാഴ്ച നിലനിൽക്കുന്ന നാട്ടിലെ ഭരണകൂടത്തിൻ്റെ കർത്തവ്യം. പക്ഷേ പ്രതികൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാകരുത്, സാക്ഷികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത് എന്ന് പറയുന്നത് ഒരു പരിധിവരെ നമുക്ക് അംഗീകരിക്കാം. പക്ഷേ പ്രതികൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാകരുത് എന്നാണ് സുപ്രീം കോടതിയിൽ സർക്കാർ വാദിക്കാൻ ചെല്ലുന്നതത്രേ. ഈ എറണാകുളവും ബാംഗ്ലൂരും തമ്മിലുള്ള വ്യത്യാസം ഈ ആധുനിക കാലഘട്ടത്തിൽ എത്രയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഏതു പ്രതിക്കാണ് ഇതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവുക എന്നതും നമുക്കറിയാം. പക്ഷേ എന്തുകൊണ്ടാണ് കേരളത്തിൽ നിന്നും കേസ് മാറ്റാൻ ED നിർബന്ധം പിടിക്കുന്നത് എന്ന് വെച്ചാൽ, സ്വപ്ന സുരേഷ് കൊടുത്ത മൊഴി, ഈ മൊഴികളിൽ ഉന്നതരാണ് പ്രതിസ്ഥാനത്ത്. ഒരു പക്ഷേ മുഖ്യമന്ത്രിയോ അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളോ ആയിരിക്കും എതിർപക്ഷത്ത് വരിക. തീർച്ചയായും വിചാരണ സമയത്ത് ഈ കേസ് അട്ടിമറിക്കപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ED ഇത്തരം ഒരു നീക്കം നടത്തുന്നത്. നമുക്കറിയാം, പശ്ചിമ ബംഗാളിലെ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തിനെയാണ് ED കഴിഞ്ഞ ദിവസങ്ങളിൽ പൊക്കിയെടുത്ത് അകത്തിട്ടത്. അവിടെ ED ഇത്രമാത്രം വലിയ തയ്യാറെടുപ്പുകൾ ആവശ്യമായി വന്നില്ല. ജാർഖണ്ഡിലും കഴിഞ്ഞ ആഴ്ചകളിൽ നമ്മൾ കണ്ടതാണ് മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായ MLA 30 കോടി വില വരുന്ന കപ്പലുൾപ്പെടെയുള്ള എല്ലാ സ്ഥാവര ജംഗമ വസ്തുക്കളും ED കണ്ടുകെട്ടിയിരിക്കുന്നു. ഈ MLA പിടിച്ച് അകത്താക്കിയിരിക്കുന്നു. ഇപ്പോൾ അദ്ദേഹം റിമാൻഡിലാണ്. അവിടെ അനധികൃതമായ ഖനനം, ഇവിടെ അനധികൃതമായ സ്വത്ത് സമ്പാദനം, കേരളത്തിൽ അനധികൃതമായ സ്വർണ്ണക്കടത്ത്, ഇതെല്ലാം ED ഒരുപോലെയാണ്. പക്ഷേ ഈ ബംഗാളിലും ജാർഖണ്ഡിലും നടന്ന കുറ്റകൃത്യങ്ങൾ കണ്ട് വാ പൊളിച്ചിരിക്കുന്നവരാണ് മലയാളികൾ. പക്ഷേ ED ഈ ബംഗാളിലും ജാർഖണ്ഡിലേക്കാൾ വളരെ വിപുലമായ തയ്യാറെടുപ്പുകൾ കേരളത്തിൽ നടക്കുന്നു എങ്കിൽ ഒരൊറ്റ കാരണമേയുള്ളൂ. ഈ രണ്ട് കേസുകളേക്കാളും വലിയ കേസാണ് ഈ സ്വർണ്ണക്കടത്ത് കേസ്. അവിടെ സ്വപ്ന സുരേഷിൻ്റെ പ്രസ്താവനയോട് നമുക്ക് യോജിക്കേണ്ടി വരും. ഇന്ത്യ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ അഴിമതിയാണിത് പുറത്തു വരാനിരിക്കുന്നത് എന്നാണ്. കേസ് പുറത്തേക്ക് മാറ്റിക്കൊണ്ട്, കേരളത്തിന് പുറത്തേക്ക് മാറ്റിക്കൊണ്ട് ED വലിയ തയ്യാറെടുപ്പുകൾ നടത്തുന്നു എന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയെ പിടിച്ചകത്താക്കാൻ തന്നെയായിരിക്കും ED പടപ്പുറപ്പാട്. പക്ഷേ അതിനെ എതിർക്കാൻ ചെല്ലുന്നത് എന്ത് ന്യായം വെച്ചുകൊണ്ടാണ് എന്ന് നമ്മൾ നോക്കണം. സുപ്രീം കോടതിയിൽ ട്രാൻസിറ്റ് പെറ്റീഷനെ എതിർക്കാൻ സർക്കാർ ചെല്ലുമ്പോൾ സംഭവിക്കുന്നത് എന്നായിരിക്കും എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. തീർച്ചയായും ഇത്തരം വാദങ്ങൾ സുപ്രീം കോടതി എടുത്തു തോട്ടിലെറിയും. ഒരിക്കൽ കൂടി ഈ സ്വപ്ന സുരേഷിൻ്റെ ആരോപണങ്ങളും അനുബന്ധ തെളിവുകളും 164 സ്റ്റേറ്റ്മെൻറ്റും ഒരുപക്ഷെ സുപ്രീം കോടതിക്ക് മുന്നിൽ ED സമർപ്പിച്ചേക്കാം. ഇത് കണ്ട് സുപ്രീം കോടതി ഞെട്ടിയാൽ പിന്നെ സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനമുണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ED ഒന്നാം ഘട്ട തയ്യാറെടുപ്പ് വിജയത്തിലെത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇരട്ടച്ചങ്കൻ്റെ ചങ്കിടിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്.